ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന കുട്ടികളുടെയൊക്കെ ഫേവറേറ്റായ ഇംലി മിഠായി വീട്ടിൽ വെച്ച് തന്നെ വളരെ ഈസിയായി അതേ ടേസ്റ്റിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. തീർച്ചയായും ഇത് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ. ഇനി നമുക്ക് മിഠായി ഉണ്ടാക്കുന്നതിലേക്ക് കടക്കാം. ഞാൻ അരക്കിലോ പുളിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 കപ്പും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പുളി ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി തിളപ്പിച്ചെടുക്കണം. കുറേ നേരം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായി ഒന്ന് തിളപ്പിച്ചാൽ പുളിയുടെ സത്ത് മുഴുവനും വരും. ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നന്നായി പിഴിഞ്ഞ് ഇതിൻ്റെ സത്ത് മാത്രം നമുക്ക് അരിച്ചെടുക്കണം. അതിനായി ഇതൊന്ന് തണുത്തതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വലിയ കന്നി അകലമുള്ള അരിപ്പയാണെങ്കിൽ പെട്ടെന്ന് അരിച്ചെടുക്കാം. എൻ്റെ കയ്യിലുള്ളത് പൊടി അരിക്കുന്ന അരിപ്പയാണ്, അതുകൊണ്ട് നന്നായി പാടുപെടുമെന്ന് തോന്നുന്നു ഇത് മുഴുവന് അരിച്ചെടുക്കാൻ. വലിയ കണ്ണിയുള്ള അരിപ്പയാണെങ്കിൽ പെട്ടെന്ന് കഴിഞ്ഞേനെ. അങ്ങനെ ഞാൻ ഇത് അരിപ്പയിൽ തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ച് നമുക്ക് ഇമ്മിലി മിഠായി ഉണ്ടാക്കുന്ന പണിയിലേക്ക് കടക്കാം. ഒരു പാത്രത്തിൽ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 1 സ്പൂൺ ചെറിയ ജീരകം കുത്തിച്ചതച്ചതും 1 സ്പൂൺ ഇഞ്ചി ചെറുതായി പൊടിയായി അരിഞ്ഞതും ഇട്ട് മൂപ്പിക്കാം. അധികം മൂക്കൊന്നും വേണ്ട. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച പുളിയുടെ സത്ത് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി ഇളക്കി കൊടുക്കാം. ഇടവിട്ട് ഇടവിട്ട് ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഇതിൻ്റെ വെള്ളം വറ്റുന്നതിനനുസരിച്ച് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഇളക്കാതിരിക്കരുത്. ഇനി ഇതിലേക്ക് മധുരത്തിനായി ശർക്കര ഇട്ട് കൊടുക്കാം. ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ചുള്ള മധുരം ചേർത്ത് കൊടുക്കാം. ഞാൻ ശർക്കരയാണ് ചേർക്കുന്നത്. ശർക്കര ഇല്ലാത്തവർക്ക് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാട്ടോ. പക്ഷേ ശർക്കര ചെയ്യുമ്പോഴാണ് യഥാർത്ഥ ഇംബ്ലി മിഠായിൻ്റെ രുചി കിട്ടുന്നത്. ഇപ്പോൾ ഞാൻ 2 കഷ്ണം ശർക്കരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് അലിഞ്ഞതിന് ശേഷം മധുരം ചെക്ക് ചെയ്ത് വേണമെങ്കിൽ ഇനിയും ശർക്കര നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയുമാണ്. എരിവിൻ്റെ അളവ് ഓരോരുത്തരുടെ താല്പര്യം പോലെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഇടാട്ടോ. മധുരം അല്പം കുറവുണ്ട്, അതുകൊണ്ട് 1 ശർക്കര കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കടയിലെ ഇംബ്ലി മിഠായി കഴിക്കുമ്പോൾ ഒരു ഉപ്പ് രസം ഫീൽ ചെയ്യാറില്ലേ, അതിനായി 1/2 ടീസ്പൂൺ ഉപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം കുറുകി പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇത് തീ ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാം. ഇത് ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് പാക്കറ്റിലാക്കാം. കടയിൽ നിന്നൊക്കെ സാധനങ്ങൾ പാക്ക് ചെയ്യുന്ന കവറാണ് മിഠായി പാക്ക് ചെയ്യാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ 1 സൈഡ് ഇതുപോലെ മടക്കി ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഉണ്ടാക്കിയ ഇംലി മിഠായി ഫിൽ ചെയ്യാം. അതിനായി മറ്റൊരു കവറിൽ ഇംലി നിറച്ച് പൈപ്പിംഗ് ബാഗ് പോലെ ആക്കിയതാണ് ഞാൻ.
ഇനി ഇതുപോലെ മടക്കി ഇത് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ ഓരോന്നും ഒട്ടിച്ചെടുക്കാം. ആദ്യം ഒന്ന് രണ്ടെണ്ണം ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് തോന്നും, പക്ഷെ ഒന്ന് എയിം ആയാൽ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. ഇതുപോലെ കവറിലാക്കി കൊടുത്താൽ കുട്ടികൾക്കൊക്കെ ഇത് കൂടുതൽ ഇഷ്ടമാകും. വീട്ടിൽ തന്നെ ചെയ്തതായതുകൊണ്ടും മറ്റു മായങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടും നമുക്കിത് കുട്ടികൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. നമ്മുടെ ഇംപ്ലി മിഠായി അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.